ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഡിന്നറിനോ ലഞ്ചിനോ ഒക്കെ പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണിത്. ഇപ്പോൾ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെയൊക്കെ തിരക്കിനിടയിൽ നമുക്ക് ഒരുപാട് കുക്ക് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസും കൂടിയാണിത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ എൻ്റെ എല്ലാ റെസിപ്പീസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്ത ചിക്കൻ പീസസ് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗളിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഏലക്ക നന്നായിട്ട് പൊടിച്ചത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. അത് ഞാൻ പൊടിച്ചാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് പൊടിച്ചതാണ് യൂസ് ചെയ്തേക്കുന്നത്, പെരിഞ്ജീരകം പൊടിച്ചത്. ദെൻ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ പീസസിൻ്റെ മുകളിലോട്ടിട്ട് ചിക്കനുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ചിക്കനുമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊരു 10 മിനിറ്റ് മാറ്റി വെച്ചിരിക്കാം. ഈ ടൈമിൽ നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ് 10 മിനിറ്റ്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് അതൊന്ന് ചുറ്റിയെടുക്കണം. ദെൻ അതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. നമ്മൾ ഇത് റൈസിലിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്, സോ ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട, അതൊന്ന് കുക്കാവുന്നവരെ ഒന്നും ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക ഓരോ പീസസും. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റും ബീൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രോസൺ ബീൻസാണ് യൂസ് ചെയ്യുന്നത്. വെജിറ്റബിൾസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പ് ബസ്മതി റൈസാണ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഈ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ റൈസും വെജിറ്റബിളുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ 2.5 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ 5 കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളപ്പിച്ച വെള്ളം വേണം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ 5 കപ്പ് വാട്ടർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു ക്യൂബ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാട്ടർ ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിക്കൻ സ്റ്റോക്കിന് ഓൾറെഡി കുറച്ച് ഉപ്പ് ഉണ്ടാവും, അപ്പോൾ അതനുസരിച്ച് ബാലൻസ് ആവാൻ വേണ്ടി മാത്രം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കി തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ചിക്കൻ പീസസിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫ്ലേവറിന് വേണ്ടി 2 പട്ടയും
ഒരു ബേ ലീഫ് കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് റൈസ് കുക്കാവുന്നവരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ലിഡൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചിക്കൻ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം നമുക്കിപ്പം വരും. ഈ സമയത്ത് നമ്മൾ ആ പട്ടയും ബേ ലീഫും ഒക്കെ ഒന്നെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.